ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഒരു ജനവിഭാഗത്തോടും സ്റ്റേറ്റ് അഥവാ ഭരണകൂടം വിവേചനം കൽപ്പിക്കുകയില്ല എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ശ്രീകോവിലായി വിശേഷിപ്പിക്കപ്പെടുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. മാത്രമല്ല മുഴുവൻ സ്വാതന്ത്ര്യങ്ങളിലും വെച്ച് മുഴുവൻ പൗരാവകാശങ്ങളിലും വെച്ച് ഇഷ്ടമുള്ള മതം വിശ്വസിക്കുവാനും ഇഷ്ടമുള്ള ആശയം പ്രചരിപ്പിക്കുവാനും ഇഷ്ടമുള്ള ജോലി സ്വീകരിക്കുവാനും ഇഷ്ടമുള്ളിടത്തേക്ക് സഞ്ചരിക്കുവാനും ഇഷ്ടമുള്ള രീതിയിൽ സംഘടിക്കാനും പൊതു താൽപര്യത്തിന് വിഘാതമാകാത്ത കാലത്തോളം പൗരന്റെ അവകാശം രാഷ്ട്രത്തിന്റെ ബാധ്യതയായി എഴുതി ചേർത്ത വിശ്വോത്തരമായ ഭരണഘടനയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് ഭരണാധികാരികൾ നിയമലംഘനം നടത്തുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ഒരു മതന്യൂനപക്ഷത്തെ മാത്രമല്ല പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നാക്കം തള്ളപ്പെട്ട പൊതുജീവിതത്തിൽ അർഹമായ ഇടം നിഷേധിക്കപ്പെട്ട മുഴുവൻ മർദ്ദിത പീഡിത ജനവിഭാഗങ്ങളുടെയും ആവേശകരമായ പ്രത്യാശയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കാൻ അവസരം നിഷേധിക്കുന്നു എന്നതിന്റെ അർത്ഥം സ്വാതന്ത്ര്യ ദിനത്തിൽ പരേഡ് നടത്താൻ പാടില്ല എന്ന് തീട്ടൂരമിറക്കുന്നതിന്റെ അർത്ഥം ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ അവർ ഈ രാജ്യത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വിട്ടുമാറിപ്പോകണം എന്നുള്ളതാണ്. ചരിത്രം പഠിക്കാത്ത ഭരണകർത്താക്കളെ മാറി മാറി വരുന്ന സർക്കാരുകളുടെ ആയുധങ്ങളായി തരം താഴുന്ന പോലീസ് വകുപ്പിലെ മേധാവികളെ നിങ്ങൾ ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്, സ്വാതന്ത്ര്യം നിങ്ങൾ ആരുടെയും ഔദാര്യമല്ല. സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് ഇപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ട് കഴിയുന്ന, ഇപ്പോൾ പിന്നോക്കം തള്ളപ്പെട്ട് കഴിയുന്ന, ഇപ്പോൾ അധികാരത്തിന്റെ കേന്ദ്രങ്ങളിൽ നിന്ന് ആക്കിയകറ്റപ്പെട്ട് കഴിയുന്ന, ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആദിവാസി ദളിത് മത ന്യൂനപക്ഷ പിന്നാക്ക വിഭാഗങ്ങൾ ചോരയും നീരും നൽകി നേടിയെടുത്ത അതിമഹത്തായ ഒരു സമ്പത്താണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ ഏത് അറ്റം വരെയും ഈ രാജ്യത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങൾ മുന്നോട്ട് പോകുമെന്നും അതിന് നേതൃത്വം കൊടുക്കുക എന്നുള്ള ചരിത്രപരവും സാമൂഹികവുമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ടിനെ പിന്നിരിപ്പിക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നും ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മതേതര കക്ഷികളിലേക്കും മതേതര ഗവൺമെന്റുകൾക്ക് കീഴിലുള്ള പോലീസ് ഭരണ സംവിധാനങ്ങളിലേക്കും നുഴഞ്ഞു കയറിക്കൊണ്ട് ഏത് കക്ഷി ഭരിച്ചാലും ഏത് മുന്നണി ഭരിച്ചാലും തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം അവർ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പത്തര മാറ്റ മതേതര പാർട്ടികൾ മുന്നണികൾ ഭരിക്കുന്ന കേരളത്തിൽ ഇടത് ജനാധിപത്യ മുന്നണിയും വലത് ജനാധിപത്യ മുന്നണിയും മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ ബി ജെ പി കാരണം ഞങ്ങൾ അസംബ്ലിയിലെ കടിപ്പിച്ചിട്ടില്ല എന്ന് ഊങ്കടിക്കുമ്പോഴും ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തെയും പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളുടെ മുസ്ലിങ്ങളുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പൊതുപരിപാടികൾക്ക് പോലും അവസരം നൽകാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് വിവിധ മതേതര കക്ഷികളിൽ സംഘപരിവാരത്തിന്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്ന വിഭാഗങ്ങൾ ഭരണത്തിലും പോലീസിലും എന്തിനധികം ഒരു വിഭാഗം മാധ്യമങ്ങളിൽ പോലും നുഴഞ്ഞു കയറിയിട്ടുള്ള സംഘപരിവാര ഏജന്റുമാരും ചേർന്നുകൊണ്ടുള്ള വളരെ കൃത്യമായ ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അജണ്ടയാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരായുള്ള
നടപടികളും പ്രചാരണങ്ങളും എന്ന് വളരെ നന്നായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഡൽഹിയിൽ ഡി ജി പിമാരുടെ സമ്മേളനത്തിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവൻ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. പല പത്രങ്ങളിലും അത് ചെറിയ വാർത്തയായിരുന്നു. ആ മീറ്റിംഗിനെ സംബന്ധിച്ച് കൂടുതൽ പത്രങ്ങൾ ഞാൻ പറയട്ടെ, മേൽക്കോയ്മ മാധ്യമങ്ങളിൽ വിളിക്കാൻ ആഗ്രഹിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നത് അവർക്ക് ചേരുന്ന ഒരു പ്രയോഗമല്ല. ഈ രാജ്യത്തിന്റെ മുഖ്യധാര എന്നുള്ളത് ഈ രാജ്യത്തിലെ ഭൂരിപക്ഷം തീരുന്ന ജനങ്ങളുടെ വികാര വിചാരധാരയാണ്. ആ വിചാര വികാരധാരകളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന മാധ്യമങ്ങളെ മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് വിളിക്കാൻ സാധിക്കുകയില്ല, മേൽക്കോയ്മ മാധ്യമങ്ങൾ എന്ന് മാത്രമാണ് വിളിക്കാൻ സാധിക്കുന്നത്. മേൽക്കോയ്മ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയായില്ല. ഇന്റലിജൻസ് ബ്യൂറോയുടെ തലവനോടെ വെളിപ്പെടുത്തിയത് നാല് വലിയ സ്ഫോടനങ്ങളിൽ സംഘ് പരിവാറിന്റെ അല്ല ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ പങ്ക് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം മാലേഗാവ് സ്ഫോടനം, ഹൈദരാബാദ് മക്ക മസ്ജിദ് സ്ഫോടനം, സംജോത എക്സ്പ്രസ് സ്ഫോടനം, അജ്മീർശേരി സ്ഫോടനം, മൂവാറ്റുപുഴയിൽ പ്രവാചകനെ അവഹേളിച്ച ഒരു അധ്യാപകന്റെ അക്രമത്തെ മുൻനിർത്തിയാണ് ഇന്ന് പെരുമ്പാവൂരിൽ ഒരു പ്രാദേശികമായ സംഭവത്തിന്റെ പേരിൽ ഇന്ന് പെരുമ്പാവൂരി പോപ്പുലർ ഫണ്ടിന്റെ പരേഡ് വണ്ടിയർ മാർച്ച് നടന്നിട്ടുള്ളത് എങ്കിൽ 60-70 ആളുകൾ സ്ഫോടനത്തിൽ ചിതറി മരിച്ച സംഭവ എക്സ്പ്രസിന്റെ പിന്നീടുള്ള ശക്തികൾ അവരിന്നും തുറന്നു കാണിക്കപ്പെടുന്നില്ല. അതേ മീറ്റിംഗിൽ മറ്റൊരു കാര്യം കൂടെ വ്യക്തമായി, ഈ നാല് സ്ഫോടനങ്ങൾക്കും പുറമെ മറ്റ് 12 സ്ഫോടനങ്ങളിൽ കൂടി ഇതേ വിഭാഗത്തിന്റെ പങ്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതിന്റെ അന്വേഷണം കൂടി പൂർത്തിയായാൽ നിരപരാധികളായി മുസ്ലിം ചെറുപ്പക്കാരുടെ പേരിലുള്ള കള്ളക്കേസുകൾ മുഴുവൻ പിൻവലിക്കപ്പെടുമെന്നും ഇനിയും അവശേഷിക്കുന്ന മുസ്ലിം ചെറുപ്പക്കാർ ഇതേ സ്ഫോടനങ്ങളുടെ പേരിൽ ജയിലുകളിൽ കഴിയുന്ന മുസ്ലിം ചെറുപ്പക്കാർ വിട്ടയക്കപ്പെടുമെന്നും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ അവശേഷിക്കുന്ന വിശ്വാസം അത് അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇതേ വാർത്തയെ മീറ്റിംഗിനെ സംബന്ധിച്ച് ഒരുമിച്ച് കാണിച്ച മറ്റൊരു വാർത്ത പോപ്പുലർ ഫ്രണ്ട് നിരീക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഇംഗ്ലീഷ് പത്രങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് ഷിഫ്റ്റ് ടു ഡൽഹി എന്ന പേരിൽ ഒരു വാർത്ത വന്നു. വളരെ നിർദോഷകരമായ ഒരു തലക്കെട്ടാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഒരു ദേശീയ സംഘടനയുടെ ആസ്ഥാനം ദേശത്തിന്റെ തലസ്ഥാനത്തേക്ക് മാറ്റുക എന്നുള്ളതിൽ ഒരു വാർത്താ പ്രാധാന്യം പോലുമില്ല. പക്ഷേ ഒന്നാമത്തെ വാചകം തന്നെ ആ വാർത്തയുടെ പിന്നീട് ദുഷ്ടലാത്തിന് വ്യക്തമാക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ആസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയതോടുകൂടി സുരക്ഷാ ഏജൻസികൾ വലിയ അന്ധലാപ്പിലാണ്. വളരെ സുരക്ഷാപരമായ വളരെ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശങ്ങളുണ്ടായി എന്നാണ് ഞങ്ങൾ ബന്ധപ്പെട്ട പത്ര മാധ്യമങ്ങളെ സമീപിച്ചപ്പോൾ അത് തിരുത്താനുള്ള മാന്യത അവർ കാണിക്കുകയില്ല. അതിന്റെ വേരുകൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച ഒരു രേഖ ലഭിക്കുകയുണ്ടായി. ആ രേഖ പ്രകാരം ആ മീറ്റിംഗിൽ ഈ വിഷയം എത്തിപ്പെട്ടതും ഇത് പിന്നീട് ചോർന്ന് പത്രങ്ങൾക്ക് വാർത്തയായതും അത് ഈ തിരുവനന്തപുരത്ത് കേരളത്തിന്റെ തലസ്ഥാനത്ത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അഴിമതിക്കെതിരായ സമരം ഒരു ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. അഴിമതി എന്നത് ഇന്ത്യൻ ജനാധിപത്യത്തോടെ തന്നെ പഴക്കമുള്ള ഒരു മാരക രോഗമാണ്, പുതിയ കാര്യമല്ല. എന്നാൽ കോടികളിൽ നിന്ന് ദശകോടികളിലേക്ക് അഴിമതികൾ വളർന്നു കയറുന്നതും ഈ അഴിമതിക്കഥകൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുന്നതും ആ അഴിമതിക്കഥകളിലെ പ്രതിനായകന്മാരായി മന്ത്രിമാരും വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും കോർപ്പറേറ്റ് മേധാവികളും കോർപ്പറേറ്റ് ഇടനിലക്കാരായ മാധ്യമ പ്രവർത്തകരും ജയിലെണ്ണി കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഒരു പുതിയ വഴിത്തിരി. തീർച്ചയായും അഴിമതി തുടച്ചു നീക്കുന്നതിൽ
അന്നെ ഹസാരിയുടെ നേതൃത്വത്തിലോ മറ്റേത് കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നതായിക്കൊള്ളട്ടെ, ഏത് സമത്തെയും നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതും അഴിമയ്ക്കെതിരായി ജനങ്ങളെ ജനങ്ങളുടെ വികാരം ഉണർത്തുന്നതിനും ഭരണാധികാരികൾക്ക് ഒരു താക്കീത് നൽകുന്നതിനും ജനങ്ങളുടെ മുന്നേറ്റങ്ങൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അതേസമയം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി വിരുദ്ധ സമരങ്ങൾക്ക് രണ്ട് പരാജയങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്. ഒന്ന്, സർക്കാർ ഓഫീസുകളിലെ കൈക്കൂലിയിലോ അതുമല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക് വരെ എത്തി നിൽക്കുന്ന അവിഹിതമായ ഇടപാടുകളിലോ ഒതുങ്ങുന്നതല്ല അഴിമതി എന്നുള്ളത്. ഇന്ത്യ രാജ്യം ഘട്ടം ഘട്ടമായി പതുക്കെ പതുക്കെയല്ല അതിവേഗത്തിൽ കോർപ്പറേറ്റ്വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ ബജറ്റിനേക്കാളും മുകളിൽ വൻകിട കോർപ്പറേറ്റുകളുടെ ബജറ്റുകൾ ഈ രാജ്യത്തിലെ ഭരണത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കോർപ്പറേറ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് കോർപ്പറേറ്റുകളുടെ പിന്തുണയോടുകൂടി കോർപ്പറേറ്റുകളുടെ സഹായത്തോടുകൂടി ഒരു അഴിമതി സമരം നടക്കുമ്പോൾ ആ സമരം ആരുടെ അഴിമതികളെ സംരക്ഷിക്കുമെന്നും നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി വിരുദ്ധ സമരം കോർപ്പറേറ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ തന്നെ പരിലാണനയിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ഈ സമരത്തിന്റെ സത്യസന്ധതയെ സംബന്ധിച്ച് നമ്മിൽ സംശയം ജനിപ്പിക്കുന്നു. രണ്ടാമത്തെ സംഗതി, ഈ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കറപ്ഷൻ എന്താണ്? ഞാൻ പറയുന്നു, കമ്മ്യൂണലിസം ഇസ് ദ വേഴ്സ്റ്റ് ഫോം ഓഫ് കറപ്ഷൻ. വർഗീയതയാണ് ഈ രാജ്യം നേരിടുന്ന, ഈ രാജ്യത്തെ ശരീരത്തെ കാർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അഴിമതി. കാരണം എന്താണ്? മനസ്സിന്റെ കറപ്ഷനാണ്, സമൂഹത്തിന്റെ കറപ്ഷനാണ്, രാഷ്ട്രീയത്തിന്റെ കറപ്ഷനാണ് ഏറ്റവും വലിയ കറപ്ഷൻ. അത് തീർച്ചയായും വർഗീയതയിൽ നിന്ന് ആരംഭിക്കുകയാണ്. വർഗീയതയെ ഒഴിവാക്കിക്കൊണ്ട്, പൗരാവകാശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, മതന്യൂനപക്ഷങ്ങളും ദളിതുകളും ആദിവാസികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ അതിജീവനത്തിന് തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഭീഷണികൾ ഒഴിവാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് അഴിമതിയെ മാത്രം പ്രത്യേകമായി ഒരു പാക്കറ്റിലാക്കി അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു കലശത്തിൽ അടക്കി അറബിക്കടലിൽ നിമജ്ജനം ചെയ്യാൻ കഴിയുമെന്ന് കരുതുന്നത് വ്യാമോഹമല്ല, അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്.